ചിലര് നമ്മുടെ സ്ട്രെസ്സും ദേഷ്യവും ഒക്കെ തീർക്കുന്ന പല്ലിനോട് പല്ലങ്ങ് ഞെരിച്ച് പിടിച്ച് അങ്ങ് തീർക്കും. കുറെ പേഷ്യൻസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് പല്ലിങ്ങനെ ദേഷ്യം വരുമ്പോൾ അവരിങ്ങനെ കടിച്ച് ബ്രക്സിസ് എന്ന് പറയും. അതിങ്ങനെ തേഞ്ഞു പോകും, ഫ്ലാറ്റ് ആയി പോകും. നിങ്ങളുടെ താഴത്തെ പല്ലുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലുകൾ കാണത്തേയില്ല. ചില കേസുകളിൽ പല്ല് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പൊ ഇതിനെന്താ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സുകൾ നിങ്ങൾ റിലാക്സേഷൻ മെത്തേഡ്സ് വഴി സ്ട്രെസ് കുറയ്ക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു രീതിയിൽ അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൂത്തിനൊരു ഗാർഡ് കൊടുക്കാം. ബ്രക്സിസം ഗാർഡ് കൊടുത്ത് നിങ്ങളുടെ ടൂത്ത് അറ്റ്ലീസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യാം.